എന്റെ കാര്യം, എനിക്ക് കാര്യമില്ല, എന്ത് കാര്യത്തിന് ഞാനത് ശത്രുവാക്കേണ്ട കാര്യം. ആൾ എന്നോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറിയ ഒരാളാണ്. ഇത്തരം വിവാദ പുരുഷന്മാരോട് അങ്ങ് പറയുന്ന ഘട്ടത്തിൽ ഞാൻ ഇടപെടില്ല. ഞാൻ പറയുന്ന ഘട്ടത്തിൽ അങ്ങ് പറഞ്ഞാലും ഞാൻ ഇടപെടില്ല. അങ്ങനെ പോലെ എനിക്ക് യാതൊരു വിധ കിളിവിടാറിയിരിക്കുന്ന അവസ്ഥയല്ല. ഒരു ഒരു വീഡിയോയുടെ ഒരു ഭാഗം ഒന്ന് പ്ലേ ചെയ്തോട്ടെ. ഞാൻ ഒരു വീഡിയോ പ്ലേ ചെയ്താലൊന്നും കാണില്ല, കേൾക്കില്ല. ക്ഷമ പറഞ്ഞതോടുകൂടി അതായത് ഞാൻ ഈ വീഡിയോയുടെ ഒരു ഭാഗം, അതായത് ഇദ്ദേഹത്തിന്റെ കെ പി എസ് സി യുടെ അധ്യക്ഷൻ ന്യായീകരിക്കുന്ന ഭാഗം കേരളം മൊത്തം കണ്ട കാര്യമാണ്. ഞാൻ ഒന്നുകൂടി ഇത്തരം വിവാദ പുരുഷന്മാരോട് കേട്ടില്ലേ, അതായത് അദ്ദേഹത്തിനോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറിയ ആളാണ് അത്രേ. കാരണം കെ പി സി സിയുടെ അധ്യക്ഷനോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറിയ ആളാണ്, എന്തിന് ഞാൻ ശത്രുവാക്കണം? ഇതാണ് അങ്ങയുടെ നേതാവ് അവസാനമായി മോൺസൺ മാവുങ്കലിനെ സംബന്ധിച്ച് പറഞ്ഞ പ്രഖ്യാപിത നിലപാട്. അങ്ങയുടെ ബോധ്യത്തിന് വേണ്ടി പറയുന്നതാണ്. അങ്ങയുടെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ കാടും പടലും തല്ലി പോവാണ്. നിങ്ങൾ അയാളെ ഉപയോഗിച്ച് കെ സുധാകരൻ വേട്ടയാടും. കേസിന്റെ വിധി വന്നപ്പോഴാണ്. അതെ, കേസിന്റെ വിധി. നിങ്ങൾ കെ സുധാകരൻ വേട്ടയാട് അയാളെ ഉപയോഗിച്ച്, കേസിന്റെ വിധി വന്നപ്പോഴാണ്. ഭീഷണിപ്പെടുത്തി കേസ് കുടുംബ വിധി വന്ന നിങ്ങൾ അതിനു മുമ്പ് അയാളെ ഉപയോഗിച്ചില്ലേ? നിങ്ങൾ പോസ്കോ കേസിനകത്ത് സുധാകരൻ ഉണ്ട് എന്ന് പറയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പോലീസ് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലേ? ചെലുത്തിയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ അയാൾ ഉപയോഗിച്ചു. അതിനോട് മറുപടി പറയാമല്ലേ, മറുപടി ഞാൻ പറയാമല്ലേ. അങ്ങനെ അങ്ങ് പറയുന്ന ഘട്ടത്തിൽ ഞാൻ ഇടപെടില്ല. ഞാൻ പറയുന്ന ഘട്ടത്തിൽ അങ്ങ് പറഞ്ഞാലും ഞാൻ ഇടപെടും. അങ്ങനെ പോലെ എനിക്ക് യാതൊരു വിധ കിളിവിടാറിയിരിക്കുന്ന അവസ്ഥയല്ല. അതെ, പുറത്ത് കിടക്കും. ശരി, ഞാൻ പറയട്ടെ. ഇവിടെ കിളി പോയത് ആരാണെന്ന് നമുക്കറിയാം. ഇവിടെ കോൺഗ്രസ് കിളി പോയത് ആരാണെന്നറിയാം. സമയമായി കിളി പോയത് കഴിഞ്ഞ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതെ, കിളി പോയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നിയമസഭയിൽ മാത്യു കൊല്ലയുടെ ചോദ്യത്തിൽ കിളി പോയത് ഞാൻ പറഞ്ഞോട്ടെ. അദ്ദേഹത്തെ നിശബ്ദനായിരിക്കാൻ പറയൂ, ഇതെല്ലാം ഒരു സാമാന്യ മര്യാദ, ഒരു ജനാധിപത്യ ചർച്ചയുടെ മര്യാദ അതല്ലേ? ഒന്ന് നിശബ്ദനായിരിക്കാൻ പറയൂ, എന്റെ അവസരമല്ലേ, ഞാൻ വിനിയോഗിക്കട്ടെ. അതിനുശേഷം അദ്ദേഹം പറഞ്ഞോട്ടെ. അദ്ദേഹത്തിന്റെ അവസരത്തിൽ ഇടപെടാനും ഞാൻ ആഗ്രഹിക്കുന്നത്. ശരി, അപ്പോ നമുക്ക് ഈ ചർച്ചയിൽ തന്നെ കാണുന്ന പ്രേക്ഷകർ ഇപ്പൊ വിലയിരുത്തിയിട്ടുണ്ടാകും എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ മറുപടി എന്നും എന്താണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തും. ഞാൻ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങൾ പ്ലേസ് ചെയ്തു, രണ്ട് ചോദ്യത്തിനും മറുപടിയില്ല. ഇനി അങ്ങ് ചോദിച്ച ചോദ്യം, ഞങ്ങൾക്ക് വേട്ടയാടേണ്ടതുണ്ടോ? അങ്ങനെ ഞാൻ നേരത്തെ അതിനുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ആ ഉത്തരം ഇതാണ്, കെ പി സി സിയുടെ അധ്യക്ഷനെന്നും കണ്ണൂർ ലോക്സഭാംഗമെന്നുള്ള ഇമ്മ്യൂണിറ്റി മാറ്റിവെക്കൂ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഇമ്മ്യൂണിറ്റി മാറ്റിവെക്കൂ. ഇത്തരം തട്ടിപ്പ് കേസുകളുടെ ഭാഗമാവുന്ന ആർക്കെതിരെയും ഐ പി സി പ്രകാരം കേസെടുക്കണ്ടേ? ഞങ്ങൾ നിർബന്ധിതരല്ലേ? കേരള സർക്കാർ നേരിട്ട് ഇനീഷ്യേഷൻ എടുത്ത് സുമോട്ടോ സ്വമേധയാ എടുത്ത കേസല്ലല്ലോ. ഈ കേസിന് കൃത്യമായ ആവരാധിക്കാരുണ്ട്. ആ ആവരാധിക്കാർ സുധാകരന്റെ കേസിലാണെങ്കിൽ ആവരാധിക്കാരിൽ ആറുപേരിൽ അഞ്ചു പേരും യു ഡി എഫിന്റെ ഭാഗമാണ്, കോൺഗ്രസിന്റെ ഭാഗമാണ്, ആറിൽ അഞ്ചു പേരും. അപ്പുറത്തുള്ള നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ കേസ്, പ്രതിപക്ഷ നേതാവിന്റെ കേസിൽ ആവലാധിക്കാരൻ മുൻ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഇതൊന്നും സി പി ഐയുമായി ബന്ധപ്പെട്ടോ സർക്കാരുമായി ബന്ധപ്പെട്ടോ ഉയർന്നു വന്ന കേസുകളല്ല. ആവലാധിക്കാരെന്ന നിലയിൽ നഷ്ടം പറ്റിയവരെന്ന നിലയിൽ അവർ നൽകുന്ന പരാതികൾ, അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം. അവർക്ക് തന്നെ, അതായത് ആവലാധിക്കാരായ ആളുകൾക്ക് തന്നെ ഇപ്പൊ കേരളത്തെ സർക്കാരിനെ കുറിച്ച് ആക്ഷേപമാണ്. സർക്കാർ ക്രിയാത്മകമായി ഇടപെട്ടില്ല, സമയബന്ധിതമായി കേസെടുക്കുന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. കേസെടുക്കണ്ടേ? ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയ ആളുകൾക്കെതിരെ കേസെടുക്കണ്ടേ? കേരളത്തിൽ ഇവർക്ക് കോൺഗ്രസ് ആയി പോയി, കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയി പോയി, എന്നാൽ ഇവരെ കേസ് വേണ്ട, അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയും? ഇനിയിപ്പോ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതുകൊണ്ട് നാളെ പിണറായി വിജയന്റെ പോലീസ് വേട്ട എന്ന് വ്യാഖ്യാനം ഉണ്ടാകും, അതുകൊണ്ട് ഞങ്ങൾ കേസെടുക്കാൻ പറ്റില്ല, അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയുമോ? ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ കേസാണോ? ഞങ്ങളെ കുറിച്ചാണോ ആക്ഷേപം? ഞങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണോ ഈ ആക്ഷേപം? ഈ ആക്ഷേപങ്ങൾ അത്രയും വരുന്നത് കോൺഗ്രസിന്റെ തന്നെ ഭാഗമായിരിക്കുന്ന പലരിൽ നിന്നാണ്. ഇത്തരം ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് കൃത്യമായ മറുപടി നൽകിയല്ലേ വേണ്ടത്? അല്ലാതെ ഒളിച്ചോടിയിട്ട് എന്താ കാര്യം? ഇവിടെ കുറെ നാളായി ഏതൊരു വിഷയം ചർച്ച വന്നാലും സ്വപ്നയെ പിടിച്ചാണ് റിജിൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാരുടെ മറുപടി. സ്വപ്നയെ കുറിച്ച് നിങ്ങൾ എത്ര കാലമായി ചർച്ച ചെയ്യുന്നു?